കണ്ണൂർ ഇരിട്ടിയിലെ മലയോര മേഖലയിൽ ആശങ്ക വിതച്ച ജനവാസ മേഖലയിൽ കടുവയിറങ്ങി. മലയോരത്തെ അയ്യങ്കുന്ന പായം ഉളിക്കൽ പഞ്ചായത്തുകളിലാണ് കടുവയുടെ സാന്നിധ്യം വനം വകുപ്പ് സ്ഥിരീകരിച്ചത്. മൂന്ന് പഞ്ചായത്തുകളിലും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകി. അയ്യങ്കുന്ന് മുണ്ടയാംപറമ്പ് മേഖലയിൽ കടുവയെ വനപാലകർ കണ്ടെത്തി. മേഖലയിൽ പോലീസ് സംയുക്ത സംഘം ക്യാമ്പ് ചെയ്യുകയാണ്. സജോ ദേവസ്യ കണ്ണൂരിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സജോ, എന്തൊക്കെ ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് ഈ മലയോര മേഖലയിൽ ജീവിക്കുന്നവർക്ക് നിലവിൽ ഭരണകൂടം നൽകിയിരിക്കുന്നത്? വീണ, കഴിഞ്ഞ 5 ദിവസത്തിലധികമായും കണ്ണൂർ ഇരിട്ടിയുടെ മലയോര മേഖലയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവ ഭീതി വിതയ്ക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് അയ്യങ്കുന്ന് പഞ്ചായത്തിലെ മുണ്ടയംപറമ്പിലാണ്. അതായത് ആദ്യം കടുവയെ കണ്ടത് മാട്ടറയിലാണ്, അത് ഉളിക്കൽ പഞ്ചായത്ത്. അതിനുശേഷം വിളമനയിൽ കണ്ടെത്തി. പിന്നീട് അങ്ങനെ ഏതാണ്ട് 20 കിലോമീറ്ററിലധികം കടുവ സഞ്ചരിച്ച ഇരിക്കാമെന്നാണ് കർണാടക റിസർവ് വനത്തിൽ നിന്ന് വന്ന കടുവയാണെന്ന് മനസ്സിലാക്കുന്നത്. ഏതായാലും പല സ്ഥലങ്ങളിലായി നാട്ടുകാർ കടുവയെ കണ്ടെത്തി. ഏറ്റവും ഒടുവിൽ ഞാൻ ഇപ്പോൾ നിൽക്കുന്ന മുണ്ടയംപറമ്പ് കഞ്ഞിക്കണ്ടം എന്ന സ്ഥലത്താണ്, മുണ്ടയംപറമ്പ് ക്ഷേത്രത്തിനൊക്കെ അടുത്തുള്ള സ്ഥലമാണ്. അവിടെയും ഇന്ന് നാട്ടുകാർ കടുവയെ കണ്ടു. കടുവയെ കണ്ട സ്വന്തം പറമ്പിൽ കണ്ട ഒരു ചേച്ചി നമ്മളോടൊപ്പം ചേരുകയാണ്. എത്ര മണിക്കാണ് കണ്ടത്? 11:30 ആയിട്ടുണ്ട്. ഇതുവഴി പോകുന്നതാണ്? എന്താണ് കണ്ടത്? ഇല്ല, ഞാൻ റബ്ബർ പാലെടുത്തോണ്ടിരിക്കുമ്പം തൊട്ടടുത്ത പറമ്പിന്ന് കടുവ ചാടുന്ന കണ്ടത്. വലിയ കടുവ. ഈ മേഖലയിൽ തന്നെയാണല്ലേ നമ്മൾ ഈ മുകളിൽ കാണുന്ന ഈ റബ്ബറൊക്കെ ഉള്ള ഒരു ചെങ്കൽപ്പാറയൊക്കെ ഉള്ള സ്ഥലത്താണ്? ആ സ്ഥലത്ത് തന്നെ. അതാണ്. അതുപോലെ ഇവിടെയുള്ള ആളുകളൊക്കെ അതേ നിലയിലുള്ള ഒരു വലിയ ആശങ്ക മേഖലയിൽ ഉണ്ടെന്ന് തോന്നുന്നല്ലേ? ആശങ്ക അല്ല, ഞങ്ങൾക്ക് വളരെ ഭീതിയായിട്ടിരിക്കും. ഇപ്പോൾ കാരണം ഇത് എപ്പോഴാണ് പുറത്തേക്ക് ചാടുന്നത് എങ്ങനെയെന്നുള്ള ഭീതി ജനങ്ങളിൽ നന്നായിട്ടുണ്ട്. ആൾക്കാർ ഇതെങ്ങനെയും പുറത്ത് പോകണം എന്ന് ആഗ്രഹിക്കണം. ഇപ്പോൾ അതാണ്. ഈ മേഖലയിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒറ്റയ്ക്കുള്ള രാത്രിയും പുലർച്ചെയുമുള്ള സഞ്ചാരം, ഒപ്പം ആളുകൾ പ്രത്യേകമായ ജാഗ്രത പാലിക്കണമെന്ന്. 3 പഞ്ചായത്തുകളെയാണ് എന്തായാലും. പക്ഷേ ഇവിടെ വനപാലകർ നടത്തിയ തിരച്ചിലും ഈ മേഖലയിൽ തന്നെ, അതായത് ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്ത് തന്നെ കടുവയുണ്ട് എന്ന് സ്ഥിരീകരിക്കാനായിട്ടുണ്ട്. വനപാലകർക്കും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇവിടെ നിന്ന് അധികം ദൂരമില്ല അല്ലേ? എത്ര ദൂരമുണ്ട് ഇവിടെ നിന്ന് ഫോറസ്റ്റിലേക്ക്? എത്ര ദൂരം ഉണ്ടെന്ന് പറയുന്നത്? 3-4 കിലോമീറ്റർ അല്ലേ? 10 കിലോമീറ്റർ വന്നിട്ട് എന്താ പറഞ്ഞ അങ്ങോട്ടേക്ക് മനത്തിലേക്ക് കയറ്റി വിടാനുള്ള അതിനെപ്പറ്റി ഒന്നുമല്ല. ഫോറസ്റ്റ് തന്നെ പൊക്കോളുന്നാ പറയുന്നത്. എവിടെ പോകുന്ന ആർക്കറിയാം? നാട്ടുകാർക്ക് പല നിലയിലുള്ള ആശങ്കയുണ്ട്. ഞാൻ നിൽക്കുന്നതിൻ്റെ താഴെ വനം വകുപ്പ് ഫോറസ്റ്റ് സംയുക്ത സംഘം ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പലതരത്തിലുള്ള ആശങ്കയുണ്ട്. കടുവയെ നേരിൽ കണ്ട മറ്റൊരാൾ കൂടി, ഇന്ന് രാവിലെ കൃഷിസ്ഥലത്ത് വെച്ച് നേരിൽ കണ്ട ഒരാൾ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. ചേട്ടാ, എപ്പോഴാണ് ചേട്ടൻ കണ്ടത്? പറമ്പിലിറങ്ങിയത് കണ്ടു അല്ലേ? എപ്പോഴാണ് കണ്ടത്? എന്താ കണ്ടത്? ഞാൻ രാവിലെ 6:30 പിന്നെ ഇതോടെ തിണ്ണ കസാരയിട്ടിരിക്കുമ്പോൾ ഇങ്ങനെ കടുവ മുറ്റത്ത് നിൽക്കുന്നു. അതുവഴി മുറ്റത്ത് നിന്നിട്ട് അത് കുറച്ചു നേരം അവിടെ നിന്നു. എന്നിട്ട് അത് പോയി. ഞാൻ അദ്ദേഹം പരിക്കാത്ത ചാടിക്കേറി കൃഷിത്തോട്ടം വഴി അങ്ങനെ നടന്നു പോകുന്നതാണ്. ആ കപ്പയ്ക്കാത്ത കൂടി ഇത്. ഇവർ ഈ ദൃക്സാക്ഷികൾ പല, അതായത് കടുവയെ കണ്ട കൃഷിസ്ഥലത്ത് ഇവിടെ രാവിലെ റബ്ബർ ടാപ്പിങ്ങിന് പോകുന്ന തൊഴിലാളികൾ, പാല് കൊടുക്കാൻ പോകുന്ന തൊഴിലാളികൾ, അങ്ങനെയുള്ള തൊഴിലാളികളെല്ലാം ആശങ്കയിലാണ്. അങ്ങനെ ക്ഷീര കർഷകർ, അതുപോലെ റബ്ബർ ടാപ്പിംഗ് ചെയ്യുന്ന തൊഴിലാളികൾ, അത്തരത്തിലുള്ള ആളുകളെ സംബന്ധിച്ചൊക്കെ വലിയ ആശങ്കയുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഏതായാലും പോലീസിൻ്റെയും വനംവകുപ്പിൻ്റെയും സംയുക്ത സംഘം മേഖലയിൽ ക്യാമ്പ് ചെയ്യുകയാണ്. കടുവയെ എന്നുള്ള ഒരു ആശങ്ക, അതായത് ജനങ്ങളുടെ സുരക്ഷാ ഭീഷണി സംബന്ധിച്ച് നാട്ടുകാർക്ക് വലിയ പരാതിയുണ്ട്. ഏതാണ്ട് 5 ദിവസങ്ങളിലായി ഏതാണ്ട് 20 കിലോമീറ്ററിലധികം കടുവ സഞ്ചരിച്ചു, കടുവയാണെന്ന് സ്ഥിരീകരിച്ചു. നേരിൽ വനപാലകർ കണ്ടു, നാട്ടുകാർ കണ്ടു, കാൽപ്പാട് ഉൾപ്പെടെ പരിശോധന നടത്തി, അങ്ങനെ സ്ഥിരീകരിക്കാനായി. അത് പക്ഷേ മേഖലയിലുള്ള ആളുകളുടെ ഉറക്കം കെടുത്തുന്നൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന ഒരു നിലയാണ് ഇപ്പോൾ ഉള്ളത്. ചേച്ചി, എന്താണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം? എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം? ഇവിടെ തന്നെ ഉണ്ടെന്നുള്ളതാണ് അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ അതിനെ അവിടെ ബ്ലോക്ക് ചെയ്യും. ഇപ്പോൾ ചുറ്റിനും അതിൻ്റെ ചുറ്റിനും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും പോലീസിൻ്റെ ഉദ്യോഗസ്ഥരടക്കം ആ ഒരു പ്രദേശം മുഴുവൻ വളഞ്ഞ് ഉണ്ട്. പിന്നെ ആളുകളെ ഒന്നും പരമാവധി അങ്ങോട്ടേക്ക് അടുപ്പിക്കാതെ ചെയ്യുകയാണ്. ഇനി കൂടുതൽ മുണ്ടയാംപറമ്പ് കഞ്ഞിക്കണ്ടെന്ന് പറയുന്ന ഈ സ്ഥലത്ത് തന്നെ നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലം സ്ഥിരീകരിച്ചിട്ടുണ്ട്. വനപാലകർ നേരിട്ട് കണ്ടു, വിട്ടിട്ട് റബ്ബർ വിട്ടിട്ട് ടാപ്പ് ചെയ്തിട്ട് പാലെടുക്കാൻ പോയ ഒരു ചേച്ചി കണ്ടു എല്ലാവരും. പിന്നെ അതിന് മുൻപേ രാവിലെ തന്നെ ഇവിടെ അടുത്തുള്ള ബിനു എന്ന് പറയുന്ന ആൾ കണ്ടിട്ടാണ് എന്നെ വിളിച്ച്. ഞാൻ ഇവിടുത്തെ വാർഡ് മെമ്പറാണ്. അങ്ങനെ ഞാൻ അവിടെ വന്ന് കാൽപ്പാടൊക്കെ കണ്ടതിന് ശേഷമാണ് ഉദ്യോഗസ്ഥരെ ഇവരെ അറിയിച്ച് അവരിവിടെ എത്തിയത്. ഫോറസ്റ്റ് എന്താണ് പറയുന്നത്? ഇപ്പോൾ എന്തൊരു ആളുകൾക്ക് വലിയൊരു ആശങ്കയും ഭീതിയുണ്ട്. കാരണം മേഖലയെ സംബന്ധിച്ച് പതിവില്ലാത്തൊരു കാര്യം കൂടിയാണ് നിലവിൽ ഈ ഇത്. കടുവ ആക്രമണകാരിയല്ല എന്നുള്ളതാണ് അറിയാനായിട്ട് അവർ ഡിപ്പാർട്ട്മെൻറ്റുകാർ പറഞ്ഞിരിക്കുന്നത്. അവർ പറഞ്ഞതിന് ശേഷം ഒരു 4 മണിയോടുകൂടി നമ്മുടെ ഈ പ്രദേശത്തുള്ള റോഡുകൾ കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്ത്, വാഹനങ്ങൾ പോലും തടസ്സപ്പെടുത്തിക്കൊണ്ട് റോഡ് ബ്ലോക്ക് ചെയ്ത് ആളുകളെ മുഴുവൻ വീടിനുള്ളിൽ കയറ്റിയതിന് ശേഷം ഇതിനെ ഇവിടുന്ന് ഒഴിവാക്കാനായിട്ടുള്ളൊരു ശ്രമം, കാട്ടിലേക്ക് തുരത്തി വിടാനായിട്ടുള്ളൊരു ശ്രമമാണ്
ഡിപ്പാർട്ട്മെൻറ്റുകാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു എം എൽ എ മുഖേന ബന്ധപ്പെട്ട് മന്ത്രിയുമായിട്ട് സംസാരിച്ച് മയക്കോടി വെക്കുന്നതിനുള്ളൊരു തീരുമാനം എടുക്കണം. ഇത് കുറേ ദിവസങ്ങളായിട്ട് ഈ ആശങ്കയിൽ ജനങ്ങൾ കഴിയുകയാണ്. മയക്കോടി വെക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ഇത്ര ഡിസ്റ്റൻസിൽ മാത്രം പോയി നിന്നിട്ട് അത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ പോയാൽ അതിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അതിനെ അപകടപ്പെടുത്താനാണെന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തിരിച്ച് ഉപദ്രവിക്കും, അയാളുടെ കാര്യം പോക്കായിരിക്കും എന്നുള്ളത് കൊണ്ട് അവർ മയക്കുവെടിയിലേക്ക് പോലും തയ്യാറാകും. നേരത്തെ വന്നിരുന്നു. അപ്പോൾ വിളിച്ച് ഒരു 2 മണിക്കൂറിനുള്ളിൽ അവരിവിടെ എത്തി. ദൂരെ നിന്നെത്തണം, 2 മണിക്കൂർ കൊണ്ട് തന്നെ അവരിവിടെ എത്തി. 6:30 ഇത് കണ്ടു. ഒരു 8 മണിയോടുകൂടി തന്നെ ഡി എഫ് ഒയുടെ നേതൃത്വത്തിലുള്ള റേഞ്ചർ അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തിയിരുന്നു. അതാണ് ഇവിടെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. വനംവകുപ്പ് ഉൾപ്പെടെ വനംവകുപ്പ് സംഘം ഉൾപ്പെടെ ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അവരുടെയും പരിശോധനകളും തുടരുന്നുണ്ട്. മേഖലയിലുള്ള ആളുകളെ സംബന്ധിച്ച് വലിയൊരു ആശങ്കയുണ്ട്. കാരണം ആദ്യം ഇത് ഉളിക്കൽ പഞ്ചായത്തിൽ ആണ് കണ്ടത്, പിന്നീട് പായം പഞ്ചായത്തിലേക്ക് വന്നു. അവിടെ എല്ലാ നാട്ടുകാരും ഈ കടുവയും കണ്ടു, അവർ ദൃക്സാക്ഷികളുമാണ്. അതുകൊണ്ട് അതിനുശേഷമാണ് അയ്യംകുന്ന് പഞ്ചായത്ത്, ഞാനിപ്പോൾ നിൽക്കുന്ന അയ്യംകുന്ന് പഞ്ചായത്തിലെ മുണ്ടയാമ്പറമ്പ് സ്ഥലത്തേക്കെത്തി. അതുകൊണ്ട് 20 കിലോമീറ്ററിലധികം കടുവ സഞ്ചരിച്ചിട്ടുണ്ട്. രാത്രിയിലാണ് കൂടുതലും സഞ്ചരിച്ചിട്ടുള്ളത്. എന്ന് മാത്രമല്ല, മറ്റൊരു കാര്യം നിലവിൽ വനംവകുപ്പ് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ ഈ മൃഗങ്ങളെ, വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളെ ഒന്നും ആക്രമിച്ചിട്ടില്ല. അതുകൊണ്ട് ആ ഭീതി വേണ്ട എന്നാണ്. നമ്മളിവിടെ ക്യാമ്പ് ചെയ്യുകയാണല്ലേ. ഞങ്ങൾ 3-4 ദിവസമായിട്ട് ഇതിൻ്റെ പുറകെയാണ്. ഇതുവരെ അതിനെ ഒന്നും ശല്യപ്പെടുത്തിയിട്ടൊന്നുമില്ല. അത് മണിക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്ത്, ഉളിക്കൽ പഞ്ചായത്തിൻ്റെ മണിക്കടവ് ഭാഗത്ത് നിന്ന് കടന്ന് പെരിങ്കരി, വിളമന, അത് കഴിഞ്ഞിട്ട് നമ്മുടെ അയ്യംകുന്നിൻ്റെ ഭാഗത്തേക്ക് മുണ്ടയാമ്പറമ്പിലേക്കും കടന്നാണ്. നമ്മുടെ വനപാലകർ തന്നെ കണ്ടു അല്ലേ, സ്ഥിരീകരിച്ചു കടുവയാണ് എന്നുള്ള നിലയിൽ തന്നെ. വനപാലകർ തന്നെ ഇന്ന് നേരിട്ട് കണ്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിനു മുന്നേ ഇടുക്കിയിലെ മലയോര മേഖലയിൽ വീണ്ടും കടുവ സാന്നിധ്യം എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളാണ് സജോ ദേവസ്യ നൽകിയത്.